നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര്. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് നാടിന് സമർപ്പിച്ചു. ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയവും ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്റ്റേഡിയവുമാണ് മൊട്ടേരയിലേത്. 63 ഏക്കർ സ്ഥലത്തായി നീണ്ടുകിടക്കുന്ന സ്റ്റേഡിയത്തിന് 110,000 കാണികളെയാണ് ഉൾക്കൊള്ളാനാവുക. 1983 നിർമ്മിച്ച സ്റ്റേഡിയം 2006 നവീകരിച്ചിരുന്നു. 2016 വീണ്ടും പുതുക്കി പണിതു. 2020 ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന നിലയ്ക്ക് ഉയരുകയായിരുന്നു. 800 കോടി രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. പരന്ന പിച്ചുകളാണ് ഇവിടെയുള്ളത്. 6 എണ്ണം ചെമ്മണ്ണിലും 5 എണ്ണം കരിമണ്ണിലും നിർമ്മിച്ചതാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഗുജറാത്ത് ഗവർണർ ആചാര്യ ദേവ്രത്, കേന്ദ്ര കായിക മന്ത്രി കിരൺ റിജിജു, BCCI സെക്രട്ടറി ജയ്ഷ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മൊട്ടേര പിന്തള്ളുന്ന മെൽബണിന്റെ പെരുമകൾ. പുതുക്കിപ്പണിത അഹമ്മദാബാദ് മൊട്ടേര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റിന് ഇന്ന് തുടക്കമാകുമ്പോൾ അതൊരു ലോക റെക്കോർഡ് കൂടിയാണ് വഴി തുറക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന പെരുമയോടെയാണ് മൊട്ടേര സ്റ്റേഡിയം ഇന്ന് ലോകത്തിന് മുന്നിൽ അവതരിക്കുന്നത്. ലോകത്തിലെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളുടെ കൂട്ടത്തിൽ 111,000 സീറ്റുകളോടെ ഈ സ്റ്റേഡിയം ഇനി ഒന്നാം സ്ഥാനം അലങ്കരിക്കും. 124 സീറ്റുകളുള്ള ഓസ്ട്രേലിയയിലെ മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ പെരുമയാണ് മൊട്ടേര പൊളിച്ചെഴുതിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമാകുമ്പോൾ ഏതൊരു സ്റ്റേഡിയത്തിനും ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളതും മൊട്ടേര തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയം എന്ന റെക്കോർഡ് ഉത്തരകൊറിയയിലെ മെയ്ഡ സ്റ്റേഡിയത്തിന് അവകാശപ്പെട്ടതാണ്. 1983 പണികഴിപ്പിച്ചതാണ് മൊട്ടേരയിലെ പഴയ സർദാർ പട്ടേൽ മൈതാനം. അന്നത്തെ പേര് ഗുജറാത്ത് സ്റ്റേഡിയം എന്നായിരുന്നു. പിന്നീടാണ് സർദാർ പട്ടേൽ സ്റ്റേഡിയം എന്ന നാമകരണം ചെയ്തത്. കാലപ്പഴക്കത്തെ തുടർന്ന് 2006 വീണ്ടും പുനർനിർമ്മിച്ചു. 2017 സ്റ്റേഡിയം ഇടിച്ചു നിരത്തിയാണ് ഇപ്പോഴുള്ള പുതിയ സ്റ്റേഡിയം പണിതത്. മൊട്ടേരയിലെ പഴയ സ്റ്റേഡിയത്തിന്റെ അതേ സ്ഥലത്താണ് പുതിയ മൈതാനം പണികഴിപ്പിച്ചിട്ടുള്ളത്. ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷനാണ് ഉടമകൾ. 1983 മൊട്ടേര സ്റ്റേഡിയം പിറവിയെടുക്കുന്നതിനും മുൻപേ മറ്റൊരു സ്റ്റേഡിയം ഇതേ പേരിൽ അഹമ്മദാബാദിലുണ്ടായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേൽ സ്റ്റേഡിയം. 1981 നവംബർ 25 ഇന്ത്യൻ മണ്ണിലെ ആദ്യ രാജ്യാന്തര ഏകദിന മത്സരം നടന്നത് ഇവിടെയാണ്. ഇംഗ്ലണ്ടും അതീതരായ ഇന്ത്യയുമാണ് അന്ന് ഏറ്റുമുട്ടിയത്. അന്ന് സുനിൽ ഗാവസ്കറിന്റെ ഇന്ത്യയെ കീത്ത് ഫ്ലെച്ചറുടെ ഇംഗ്ലീഷ് പട 5 വിക്കറ്റിന് തോൽപ്പിക്കുകയും ചെയ്തു. ഈ ഒരൊറ്റ മത്സരത്തോടെ ആ മൈതാനത്തിന്റെ രാജ്യാന്തര പദവി അവസാനിക്കുകയും ചെയ്തു. വർഷങ്ങൾക്കിപ്പുറം ഈ സ്റ്റേഡിയം രാജ്യത്തിന് തന്നെ അഭിമാനമാകുമ്പോൾ ആദ്യ മത്സരത്തിനെത്തുന്നതും ഇന്ത്യയും ഇംഗ്ലണ്ടും തന്നെയാണ്. റെക്കോർഡുകളുടെ തോഴനായ മൈതാനം. ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികൾ എഴുതിയ ഒട്ടേറെ കായിക നിമിഷങ്ങൾക്ക് വേദിയായിട്ടുണ്ട് ഈ പുൽമൈതാനം. 12 ടെസ്റ്റ്, 23 ഏകദിനങ്ങൾ, 1 T20 മത്സരങ്ങൾ പഴയ മൈതാനത്ത് നടന്നു കഴിഞ്ഞു. 1983 വെസ്റ്റ് ഇൻഡീസിന്റെ പര്യടനത്തിലെ 3ാം ടെസ്റ്റായിരുന്നു സർദാർ പട്ടേൽ സ്റ്റേഡിയത്തിലെ ആദ്യ രാജ്യാന്തര മത്സരം. അന്ന് ക്ലൈവ് ലോയിഡിന്റെ വിൻഡീസ് പടയ്ക്ക് മുന്നിൽ ഇന്ത്യ 138 റൺസിന്റെ തോൽവി സമ്മതിച്ചെങ്കിലും നായകൻ കപിൽ ദേവിന്റെ 9 വിക്കറ്റ് പ്രകടനം 2ാം ഇന്നിംഗ്സിൽ പിറന്നു. കപിലിന്റെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം ഈ മണ്ണിലായിരുന്നു. കപിൽ ദേവ് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും വലിയ വിക്കറ്റ് വേട്ടക്കാരൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയതും മൊട്ടേര സ്റ്റേഡിയത്തിലാണ്. 1993-94 ശ്രീലങ്കയുടെ ഇന്ത്യൻ പര്യടനത്തിലെ 3ാം ടെസ്റ്റിലെ ആദ്യ ദിവസമാണ് കപിൽ ചരിത്രം കുറിച്ചത്. സുനിൽ ഗാവസ്കർ ടെസ്റ്റിലെ 10,000 റൺസ് എന്ന കൊടുമുടി പിന്നിട്ടതും ഇവിടെയാണ്. രാജ്യാന്തര ക്രിക്കറ്റിലെ ഏതെങ്കിലും താരത്തിന്റെ ആദ്യ 10,000. 1986-87 പാക് പര്യടനത്തിലെ 4ാം ടെസ്റ്റിലാണ് ചരിത്രം പിറന്നത്. ഗാവസ്കറുടെ പാത പിൻപറ്റി പലരും ആ നാഴികക്കല്ല് പിന്നിട്ടു കഴിഞ്ഞെങ്കിലും ആ നേട്ടം നേട്ടമായി നിൽക്കുന്നു. 110 വർഷത്തെ രാജ്യാന്തര ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ വേറിട്ട സംഭവമായിരുന്നു ഗാവസ്കറുടെ 10,000. 1987 മാർച്ച് 7 10,000 റൺസ് എന്ന നേട്ടത്തിന് 58 റൺസ് മാത്രം പിന്നിലായിരുന്ന ഗാവസ്കർ അന്ന് 63 റൺസ് എടുത്താണ് പുറത്തായത്. സച്ചിൻ തെണ്ടുൽക്കറുടെ കരിയറിലെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ല് പിറന്നതും ഈ മണ്ണിലാണ്. തന്റെ കരിയറിലെ ആദ്യ ടെസ്റ്റ് ഇരട്ട സെഞ്ചുറി നേടിയത് ഇവിടെയാണ്. 1999-2000 കാലഘട്ടത്തിൽ ന്യൂസിലാൻഡിനെതിരെ സച്ചിൻ 1ാം ഇന്നിംഗ്സിൽ 217 നേടുമ്പോൾ അത് മാസ്റ്റർ ബ്ലാസ്റ്ററുടെ ആദ്യ ഡബിൾ സെഞ്ചുറിയായി മാറുകയായിരുന്നു. ഇന്ത്യ 3 തവണ ലോകകപ്പിന് വേദിയൊരുക്കിയപ്പോഴും മൊട്ടേര സർദാർ പട്ടേൽ സ്റ്റേഡിയവും അതിന് ആതിഥ്യമരുളി. 1987-96-2011 ലോകകപ്പുകളിൽ ഇവിടെ മത്സരങ്ങൾ നടന്നു. 2011 ഏകദിന ലോകകപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ യുവരാജ് സിംഗിന്റെ കരുത്തിൽ ടീം ഇന്ത്യ ഓസ്ട്രേലിയയെ ടൂർണമെന്റിൽ പുറത്തേക്ക് അയച്ചതും ഇവിടെ വെച്ചാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.